കൂർക്കം വലി അഥവാ സ്നോറിംഗ് മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ട് തന്നെ പ്രയോഗിക്കാൻ പറ്റുന്ന നാച്ചുറൽ റെമഡിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൂർക്കം വലി കാരണം ഉറങ്ങാൻ ഒരു നിവൃത്തിയുമില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം കൂർക്കം വലിക്കുന്ന ആൾക്കാർക്കല്ല ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കൂർക്കം വലിക്കുന്ന ആളുകളുടെ അടുത്ത് കിടക്കുന്ന ആളുകൾ, ഒരു പക്ഷേ റൂംമേറ്റ്സ് ആവാം, അല്ലെങ്കിൽ ഭാര്യ ആവാം, മക്കളാവാം, ആരും ആവാം, അവർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ ഒരു പ്രയാസപ്പെടുന്നൊരവസ്ഥ. എന്ന് വെച്ചാൽ കൂർക്കം വലി അപാരമായിട്ടുള്ള ശബ്ദമായിരിക്കും ഉണ്ടാകുന്നത്. ചില ആളുകൾ കൂർക്കം വലിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ തൊട്ട് അപ്പുറത്തെ റൂമിൽ കിടക്കുന്ന ആൾക്കാർക്ക് വരെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അത്രയും വലിയ സൗണ്ടോട് കൂടിയുള്ള ഈ ഒരു സ്നോറിങ് അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നാച്ചുറൽ മരുന്നും കുറച്ച് മാർഗ്ഗനിർദ്ദേശങ്ങളുമാണ് ഇന്നത്തെ സബ്ജക്റ്റ് ഞാൻ പ്രധാനമായിട്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു കാരണം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുക. കാരണം ഈ നാസൽ ത്രോട്ട് ഏരിയയിലെ ഒരു ഒബ്സ്ട്രക്ഷനാണ്. ഈ ഒരു ഒബ്സ്ട്രക്ഷൻ കാരണം തന്നെ നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട്, ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടാനുള്ള ഒരു അസൗകര്യം ഉണ്ടാകുന്നു. ചില ആളുകളിൽ അമിതമായിട്ട് തടിയുള്ള ആളുകൾ, അതുപോലെ തന്നെ അമിതമായിട്ട് വയറുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ഈ കൂർക്കം വലി സ്വാഭാവികമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ മാറുന്നതിന് വേണ്ടിയിട്ട്, മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നാച്ചുറൽ റെമഡി ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. അതിനുശേഷം മറ്റ് മാർഗ്ഗനിർദ്ദേശങ്ങൾ കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് ഇതിൽ രണ്ട് ഔഷധങ്ങളാണ് ഞാൻ അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് ഇത് ഹണിയാണ്, അതുപോലെ തന്നെ ഇത് ഒലീവ് ഓയിലാണ്. ഓക്കെ, ഈ രണ്ട് ഐറ്റംസാണ് നമുക്ക് ഉറങ്ങുന്നതിന് മുന്നേ പ്രയോഗിക്കേണ്ട ഔഷധമെന്ന് പറയുന്നത്. ആദ്യം 1/2 സ്പൂൺ ഹണി എടുക്കുകയാണ്. ഓക്കെ, 1/2 സ്പൂൺ മതിയാവും. ഓക്കെ, 1/2 സ്പൂൺ ഹണി ഞാൻ ഇതിലെടുത്തു, ബൗളിലേക്ക് മാറ്റി. ഓക്കെ, അതേപോലെ തന്നെ അതേ അളവിൽ തന്നെയാണ് നമ്മൾ ഒലിവ് ഓയിലും എടുക്കേണ്ടത്. അതേ സെയിം അളവിലാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു സ്പൂൺ ആണെങ്കിൽ അതേ ഒരു ചെറിയ സ്പൂൺ ഹണി എടുക്കാം, തേനെടുക്കാം. അതേപോലെ തന്നെ അതേ അളവിൽ നമുക്ക് ഒലിവ് ഓയിലും ചേർക്കാം. അതേപോലെ ഞാനിപ്പോൾ ജസ്റ്റ് 1/2 സ്പൂൺ ഒലിവ് ഓയിലും ചേർത്തു. ഓക്കെ, ഇനി ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നെയാണ് നമ്മളിത് കഴിക്കേണ്ടത്. ഓക്കെ, ഈ തേനും ഒലിവ് ഓയിലും കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഉറങ്ങാൻ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, ഇത് കഴിച്ചിട്ട് കിടന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ കൂർക്കം വലി അഥവാ സ്നോറിങ് നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മാർഗ്ഗം നമ്മൾ ഒരു പക്ഷേ 1-2 ദിവസം കൊണ്ടൊന്നും പെട്ടെന്ന് ആ ഒരു റിസൾട്ട് കിട്ടത്തില്ല. ഇത് തുടർച്ചയായിട്ട് നമ്മൾ 1 മാസം കഴിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് വന്നു തുടങ്ങുന്നത്. ഓക്കെ, ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഈ ഡിന്നർ ടൈമിൽ അമിതമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്നൊരു സ്വഭാവമുണ്ട്. അത് എന്തായാലും നമ്മളൊന്ന് ഒഴിവാക്കേണ്ടി വരും. കാരണം നമ്മൾ എപ്പോഴാണോ കിടക്കാൻ ആഗ്രഹിക്കുന്നത് അതിന് ഒരു 2 മണിക്കൂർ മുന്നെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഇത് ഓവറായിട്ട് ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് പോയി കിടന്നു കഴിഞ്ഞാൽ ആ ദഹന പ്രക്രിയയ്ക്ക് നമുക്ക് കാര്യമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയും ഈ വയറ് തന്നെ കല്ലിച്ച് ഇങ്ങനെ കൂടുതലായിട്ട് കമ്പിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ അനുഭവപ്പെടുകയും ഉറക്കത്തിൽ നമുക്ക് ഒരു അസ്വസ്ഥത അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴായാലും ഈ മരുന്ന് കഴിക്കുന്നത് അരമണിക്കൂർ മുന്നെയാണ്. ഭക്ഷണവും അതനുസരിച്ച് നമ്മൾ മുന്നേ കൂട്ടി കഴിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മൾ ഈ ഒരു ഔഷധം കഴിച്ചിട്ട് കിടക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് 1 മാസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് അനുഭവപ്പെടുന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ സ്നോറിങ് വരാനുള്ള കാരണം. നമ്മുടെ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ നാസലും അതുപോലെ തന്നെ ത്രോട്ടുമായി ബന്ധപ്പെടുന്ന ആ ഒരു ഒബ്സ്ട്രക്ഷനാണ്, ആ ഒരു തടസ്സം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റീം എടുക്കണം. സ്റ്റീം എടുക്കുന്ന സമയത്ത് നമ്മൾ നോർമലി സ്റ്റീമർ ഉപയോഗിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ പുട്ടുകുടത്തിൽ വെള്ളമൊക്കെ നിറച്ചിട്ടാണ് നമ്മൾ സാധാരണ സ്റ്റീം എടുക്കുന്നത്. അതിൽ യൂക്കാലിയുടെ ഇലയോ അല്ലെന്നുണ്ടെങ്കിൽ യൂക്കാലി ഓയിലോ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റീം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് ശ്വസനത്തെ കൂടുതൽ സുഗമമാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെയുള്ള മാർഗ്ഗം കൂടി നമ്മൾ പ്രത്യേകമായിട്ട് സ്വീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ കിടക്കുന്നൊരു പൊസിഷനാണ്. കിടക്കുന്ന സമയത്ത്, കാരണം ഈ കൂർക്കം വലിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ചരിഞ്ഞ് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അതിന് നമുക്ക് ഈ ശബ്ദം, ഈ സ്നോറിങ് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. കാരണം നമ്മൾ മലർന്ന് കിടന്നാൽ നമ്മുടെ ആ ഒരു ത്രോട്ടിൽ കൂടുതലായിട്ട് തന്നെ ഈ തടസ്സം അനുഭവപ്പെടുകയും ഈ ശബ്ദം വർദ്ധിച്ച് വരാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരുപക്ഷെ സൈഡ് ചരിഞ്ഞ് കിടക്കുന്ന സമയത്ത് ആ കൂർക്കം വലിക്ക് അത്രത്തോളം സൗണ്ട് ഉണ്ടാവത്തില്ല. അതേപോലെ തന്നെ നമ്മൾ മലർന്ന് കിടന്നു കഴിഞ്ഞാൽ എന്നാൽ ഇത് വർദ്ധിച്ച് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പൊസിഷൻ, സൈഡ് പൊസിഷൻ നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വലതുവശമോ അല്ലെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ തന്നെ ഇടതുവശമോ അങ്ങനെ ചരിഞ്ഞ് കിടക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രദ്ധ കൊടുക്കുക. പിന്നെ നമ്മൾ മലർന്ന് കിടക്കാൻ മാത്രമേ കഴിയുള്ളൂ. സൈഡ് ചരിഞ്ഞ് കിടക്കുന്ന എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ
നമ്മുടെ ഈ പില്ലോ എന്ന് വെച്ചാൽ നമ്മുടെ തലയണയുടെ ഹൈറ്റ് നമുക്ക് അനുപാതമായ രൂപത്തിലായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വശം സൈഡ് ചരിഞ്ഞ് കിടന്നാൽ നമുക്കറിയാം, നമുക്ക് കണ്ടോ ഇത്രയും ഒരു ഗ്യാപ്പുണ്ട്. ഈ ഒരു സ്പേസിനെ ബാലൻസ് ചെയ്യുന്ന രൂപത്തിലുള്ള ആ ഒരു ഹൈറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലെ പില്ലോ അഥവാ ഈ തലയണ ആയിരിക്കണം നമ്മൾ വെക്കേണ്ടത്. അധികമായിട്ട് ഹൈറ്റ് കൂടിക്കഴിഞ്ഞാലോ എന്നാൽ ഹൈറ്റ് കുറഞ്ഞാലോ ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടുതലായിട്ട് ഒരു തടസ്സം അനുഭവപ്പെടുകയും എന്നാൽ ഈ സ്നോറിങ് വർദ്ധിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്നോറിങ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നേരത്തെ ഞാൻ ഭക്ഷണം കഴിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഡിന്നർ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, മിതമായിട്ട് ഭക്ഷണം കഴിക്കുകയും എന്നാൽ 2 മണിക്കൂറിന് മുന്നേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കുക. അതേപോലെ തന്നെയാണ് ഈ ഔഷധത്തിൻ്റെ പ്രയോഗം. എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുന്നെയാണ് പ്രയോഗിക്കേണ്ടത്. പിന്നെ സ്റ്റീം എടുക്കുന്നത് എത്ര ദിവസമാണെന്നുള്ള ഞാൻ നിങ്ങൾക്ക് കുറച്ച് മുന്നേ പറഞ്ഞില്ലായിരുന്നു. കാരണം ഇത് ആഴ്ചയിൽ നമുക്കൊരു 3 or 4 ഡേയ്സ്, എല്ലാ ദിവസവും നമുക്ക് ആവശ്യമല്ല. ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് ഒരു 3 or 4 ഡേയ്സ് ആഴ്ചയിൽ നമുക്ക് ചെയ്താൽ മതി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 വീക്സോ 4 വീക്സോ കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് അനുഭവപ്പെടും. കാരണം ചില ആളുകൾക്ക് കൂടുതലായിട്ട് സെക്രീഷൻസ് തങ്ങി നിൽക്കുകയും എന്നാൽ ഇത് സൈനസൈറ്റിസ് ഇഷ്യൂസ്, അതേപോലെ തന്നെ കഫം പുറത്തേക്ക് പോകാൻ പറ്റാത്ത രൂപത്തിലുള്ള അവസ്ഥകൾ, അതുപോലെ നാസൽ പൊലീപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ സ്നോറിങ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ മാർഗ്ഗങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൂർക്കം വലി അഥവാ സ്നോറിങ് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ ഈ പരിചയപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ നിരവധി ആരോഗ്യപ്രദമായിട്ടുള്ള വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടക്കൽ എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.